നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വാട്ട്ഫാൾസ് ഫോൾസ് എന്ന സ്ഥലത്താണ്. Is the Nohsngithiang waterfall or the seven Nohsngithiang. Nohsngithiang. The origin which you have seen from the eco park. But after the missing fall, after the missing fall, that water will come. No. We don't know where it goes. Missing out. പോയതാ. ഞാൻ വീണ്ടും ഇവിടെയുണ്ട്. നിങ്ങളെല്ലാം കാണുന്നു എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ പുറകെ നിൽക്കുന്നത് ഈ താഴെയാണ് ഇപ്പോൾ പറഞ്ഞ പേരുള്ള വാട്ടർഫോൾസ്. ആണ്. നോഹ്സ്ങ്ങിഥിയാങ് എന്നൊക്കെ പറഞ്ഞാൽ തോന്നുന്നു. സ്വരം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. കോട ഇറങ്ങിയിട്ടുള്ളത് കാരണം കോട കടിക്കുമോ എന്നൊരു പേടി ഇല്ലാതില്ല. ഷർട്ടൊക്കെ ചെളിയായി. കോട കടിക്കും. കടിയും പിന്നെ അതെങ്ങനെ കടിക്കും? കോട കടിക്കും. നിറഞ്ഞങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കോട വന്നിട്ട് ഇങ്ങനെ അച്ഛൻ്റെ സ്വന്തം